അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇസ്ലാമിക് ടിപ്സിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെവർക്കും സ്വാഗതം. പ്രിയമുള്ള മുഹിബീങ്ങളെ, ഇമാം നവവി തങ്ങൾ തൻ്റെ ലോകപ്രസിദ്ധമായ അദ്കാർ എന്ന കിതാബിൽ വീടുമായി ബന്ധപ്പെട്ട് നാം പറയേണ്ട ദിക്റുകൾ ചർച്ച ചെയ്യുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു ഹദീസ് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. വല്ലാത്തവർ ചിന്തിക്കേണ്ട, വളരെ ഗൗരവത്തോട് നാം കാണേണ്ട ഒരു ഹദീസാണ്. എന്താണ് ഹദീസ് എന്ന് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സന്ദർഭത്തിൽ പറയുന്നതായിട്ട് ഞാൻ കേട്ടു. എന്താണെന്ന് പറഞ്ഞാൽ, ഒരു മുഅ്മിൻ, ഒരു മനുഷ്യൻ അവൻ്റെ വീട്ടിൽ നിന്ന് പുറത്തുപോയി, അവൻ്റെ ആവശ്യത്തിലേക്ക്, അവൻ്റെ ജീവിത ആവശ്യത്തിക്ക് വേണ്ടി അവൻ പുറത്തുപോയി, അവൻ വീട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ അവന് കൂടെ ഷെയ്ത്താൻമാറും കൂടി വരുമെന്നാണ്. അങ്ങനെ വന്നപ്പോൾ ആ മനുഷ്യൻ തൻ്റെ വീട്ടിൻ്റെ വാതിൽ അടുക്കൽ എത്തുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ബിസ്മി ചൊല്ലിക്കൊണ്ട് ദിക്റിലായിട്ട് അവൻ്റെ വീട്ടിലേക്ക് കടന്നാൽ അവനെ കൂടെ വന്നതായ ഷെയ്ത്താൻമാർ, എന്തിനാണ് അവരിവനെ കൂടെ വന്നതെന്ന് പറഞ്ഞാൽ, അവർ ഇവനെ കൂടെ വീട്ടിലേക്ക് കയറിക്കൊണ്ട് അവൻ്റെ വീട്ടിൽ താമസിക്കാൻ വേണ്ടി, വീട്ടിൽ കയറാൻ വേണ്ടിയാണ് ഷെയ്ത്താൻമാർ ഇവനെ കൂടെ വരുന്നു എന്നാണ്. അങ്ങനെ ഈ മുഅ്മിൻ, ഈ മനുഷ്യൻ തൻ്റെ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലിക്കൊണ്ട്, അതെ ബിസ്മി ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവൻ വീട്ടിലേക്ക് കയറിയാൽ ഷെയ്ത്താൻമാർ അത് അവർ തമ്മിൽ പറയുമത്രേ, ലാ മബീത്തലക്കും, അവർ തമ്മിൽ സംസാരിക്കും എന്നാണ് ഈ ഹദീസിലുള്ള ഒരു വിഷയമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്നു. ആ ഷെയ്ത്താന്മാർ തമ്മിൽ പറയും, അതാ ഇവൻ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലി, ആ കാരണത്തെല്ലാം മബീത്തലക്കും, ഇവിടെ ഇവൻ്റെ കൂടെ നമ്മൾക്ക് വീട്ടിൽ കയറാൻ പറ്റൂല, ഈ വീട്ടിൽ നമുക്ക് കയറി ഇവനെ കൂടെ താമസിക്കാൻ നമുക്ക് സാധ്യമല്ല, നമ്മൾ വേറെ ഏതെങ്കിലും വീട്ടിലേക്ക് കയറാൻ പറ്റുമോ എന്ന് നമ്മൾ ഇവിടുന്ന് പോയി നോക്കുക എന്ന് അവർ പറയുമത്രേ. വളരെ ഗൗരവത്തോടുകൂടെ കാണേണ്ട ഒരു ഹദീസാണ് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ. ഹദീസ് അവിടെ നിർത്തിയില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിൻ്റെ പിന്നൊരു ഭാഗം കൂടി അവിടെ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, അതേ ആ മനുഷ്യൻ അങ്ങനെ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലിയില്ല, അല്ലെങ്കിൽ അവൻ അള്ളാഹുവിനെ ഓർത്തിയില്ല, അള്ളാഹുവിൻ്റെ ദിക്റുമായി വീട്ടിലേക്ക് കയറി ഇല്ല എന്നാൽ അവിടെ ആ ഷെയ്ത്താന്മാർ തമ്മിൽ പറയുമത്ര സന്തോഷത്തോടുകൂടി, അത്രത്തുമൽ മബീത്ത, നിങ്ങൾക്കതാ താമസിക്കാൻ ഒരു വീട് കിട്ടിപ്പോയി, ഇവനെ കൂടെ നമ്മൾ വീട്ടിലേക്ക് കയറിപ്പോവുക എന്നുള്ളതും. എൻ്റെ മുഹിബീങ്ങളെ, എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാമൊക്കെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദീസ് വിശ്വസിക്കുന്നവരാണ്. മുത്തുനബി പറയുന്നത് നമ്മൾ വളരെ വിശ്വാസത്തോടുകൂടെ അംഗീകരിക്കുന്നവരാണ്, വിശ്വസിക്കുന്നവരാണ്. ഇത് ബഹുമാനപ്പെട്ട ഇമാം നവവി തങ്ങൾ തൻ്റെ നല്ലൊരു ഹദീസായി ചർച്ച ചെയ്യുന്ന ഒരു ഹദീസാണ്, വെറുതെ എവിടെ ഉള്ളതും ഒന്നുമല്ല. അപ്പോൾ ഈ ഹദീസ് നാം ഗൗരവത്തോട് കാണേണ്ടതുണ്ട്. കാരണം നമ്മളെ വീട്ടിൽ ബർക്കത്തുണ്ടാകണമോ, അപ്പോൾ നമ്മളെ വീട്ടിൽ ഈ ഹദീസ് എന്നാണ് നമ്മളോട് പഠിപ്പിക്കുന്നത്, എന്ത് പാഠമാണ് പഠിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നാം വീട്ടിലുള്ള എല്ലാ ഓരോരുത്തരും നാം എല്ലാവരും തീരുമാനമെടുക്കണം. എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളെ വീട്ടിലേക്ക് ഇബ്ലീസ് കയറാൻ പറ്റൂല, ഇബ്ലീസിന് കയറാൻ നാം സമ്മതിക്കാൻ പാടില്ല. അതിനൊക്കെ എന്താ നാം ചെയ്യേണ്ടത്? നാം ചെയ്യേണ്ടത് ഏറ്റവും വലിയൊരു കാര്യമാണ്, നമ്മളെ വീട്ടിലുള്ള എല്ലാ ഓരോരുത്തരും തീരുമാനിക്കണം, നിർബന്ധമായി കരുതണം. എന്താണെന്ന് പറഞ്ഞാൽ, നാം വീട്ടിലേക്ക് കയറുമ്പോൾ എല്ലാവരും ബിസ്മി ചൊല്ലിക്കൊണ്ടേ തന്നെ എല്ലാവരും കയറണം. അങ്ങനെ എല്ലാവരും കൂടെ ഇബ്ലീസ് വീട്ടിലേക്ക് കയറും നോക്കുമ്പോൾ, എല്ലാവരും ബിസ്മി ചൊല്ലിത്തന്നെ വീട്ടിലേക്ക് കയറിയാൽ പിന്നെ ഷെയ്ത്താൻമാർക്ക് വീട്ടിലേക്ക് കയറാൻ യാതൊരു അവകാശം ഇല്ല
എന്നാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിക്കുന്ന വലിയൊരു പാഠം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള മുഹമ്മിനീങ്ങൾ, നമ്മളെ വീട് ഷൈത്താൻമാരുടെ അവകാശമില്ലാത്ത, അവർക്ക് താമസിക്കാൻ അനുമതി ഇല്ലാത്ത, അവർക്ക് താമസിക്കാൻ നമുക്ക് നാം ചാൻസ് കൊടുക്കാത്തൊരു വീടായി മാറണോ നമ്മളെ വീട്? എന്നാൽ എല്ലാവരും ഈ ഹദീസിനെ നല്ല വിശ്വസിച്ചുകൊണ്ട്, എല്ലാവരും കരുതിക്കൊണ്ട് മുത്തുനബിയുടെ ഈ ഹദീസ് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും നല്ല ഈമാനോടുകൂടെ വീട്ടിലേക്ക് കയറുമ്പോൾ ബിസ്മി ചൊല്ലി, അതെ അള്ളാഹിൻ്റെ ദിക്ർ ചൊല്ലിക്കൊണ്ട് വീട്ടിലേക്ക് കയറുക. നല്ല ബർക്കത്തുണ്ടാവും. നമ്മളെ വീട് ഷൈത്താൻമാരുടെ ശല്യമില്ലാത്ത ഒരു വീടായി മാറും എന്നതിൽ യാതൊരു സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ വീട് ആ നിലക്ക് ബർക്കത്തുള്ള, നല്ല ഷൈത്താൻമാരുടെ ശല്യമില്ലാത്ത ഒരു വീടാക്കി അള്ളാഹു നമ്മുടെ വീട് ആക്കി തരുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവരെ നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് അടുത്തതായി പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.